ഹലോ എവറി വൺ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സേഫ് അല്ലേ? ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഫിഷ് ഫ്രൈ ആയിട്ടാണ്. നമ്മളിന്ന് അയിലയാണ് വറുക്കാൻ പോണത്. അപ്പം നമ്മളെന്നും പറയുന്ന പോലെ റെസിപ്പിയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ അയിലയാണ്. അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 3 നെല്ലിക്ക, അര കഷ്ണം ചെറുനാരങ്ങ, 7 പച്ചമുളക്, കുറച്ച് വേപ്പില, പിന്നെ ഒരു 3/4 ടീസ്പൂണോളം വലുപ്പത്തിന് വരുന്ന ഒരു കഷ്ണം പുളി. അതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ മഞ്ഞൾ, അര ടീസ്പൂൺ മല്ലി, മുഴുവൻ മല്ലി, അര കപ്പ് പച്ചക്കുരുമുളക്. ഞാൻ മേടിച്ചിട്ടുള്ള കുരുമുളകിന് അധികം എരിവുണ്ടായില്ല, അപ്പോൾ ഞാനതിൽ കുരുമുളക് പൊടിച്ചും കൂടെ ചേർത്തിരുന്നു കേട്ടോ. നമ്മളിതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് അടിക്കാൻ പോവാണ്. പച്ചക്കുരുമുളക്, പച്ചമുളക്, വേപ്പില, മല്ലി, മഞ്ഞൾ, പിന്നെ നമുക്ക് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം അതിൽ തന്നെ. പിന്നെ നമുക്കതിലിനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് നെല്ലിക്കയുടെ കുരു കളഞ്ഞിട്ട് വേണം ഇതിലിടാനായിട്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നെല്ലിക്ക ഒരിക്കലും കുരുവോടുകൂടി ഇടരുത്, കുരു കളഞ്ഞിട്ട് വേണം അതിലിട്ട് കൊടുക്കാനായിട്ട്. പിന്നെ അര കഷ്ണം ചെറുനാരങ്ങയുടെ നീരും കൂടെ അതിൽ പിഴിയാം. എന്നിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ മസാല അത് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള മസാല മീനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മീനിലെല്ലായിടത്തും നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് മസാല അങ്ങനെ വെക്കാം. നമ്മൾ നാട്ടിലാണെങ്കിൽ ഫ്രഷായിട്ട് പച്ചക്കുരുമുളക് പൊട്ടിച്ചിട്ട് ഇതുപോലെ മസാല ആക്കിയിട്ട് ഇലയിലൊക്കെ വെച്ചിട്ടൊന്ന് നമ്മൾ പൊള്ളിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതെനിക്ക് വാഴയിലൊന്നും കിട്ടിയില്ല. അപ്പം നമ്മളിത് ഫ്രൈ പാനിൽ വെച്ചിട്ട് തന്നെയാണ് ഒന്ന് പൊരിച്ചെടുക്കാൻ പോണത്. അതിനായിട്ട് നമ്മൾ ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായാൽ നമുക്ക് ഫ്രൈ പാനിലേക്ക് മീനിട്ട് കൊടുക്കാം. ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ മീൻ വറുക്കാനായിട്ട് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് മീനിൻ്റെ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഫ്രഷ് ആയിട്ടുള്ള നല്ല മൂത്ത പച്ചക്കുരുമുളകും നെല്ലിക്കയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇതൊന്ന് ചുട്ടെടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെല്ലാവരും എന്നോട് അഭിപ്രായം പറയാം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. എല്ലാവരും ചാനൽ കാണുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ ബൈ.